ഞാൻ വേറൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി, ബിസിനസ് റിലേറ്റഡ് ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വർക്കല്ല, വേറൊരു കാര്യം നിങ്ങളുമായിട്ട് നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും യൂസ് ആവുന്ന രീതിയിലുള്ള കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു വാട്സാപ്പ് മെസ്സേജ് വന്നതാണ് നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പിൽ. സംഭവം ഞാൻ വർക്ക് റിലേറ്റഡ് ആണെന്ന് ഓർത്തിട്ട് റിപ്ലൈ കൊടുക്കാൻ മാക്സിമം സ്പീഡിൽ ഞാൻ റിപ്ലൈ കൊടുക്കാൻ എല്ലാവർക്കും ശ്രമിക്കുന്നുണ്ട്, പറ്റുന്ന പോലെയൊക്കെ റിപ്ലൈ കൊടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റിപ്ലൈ കൊടുത്തപ്പോഴത്തേക്കും വന്നൊരു ഓടിയാണ്, കോൾ ചെയ്യാൻ പറ്റുമോ, സോഫ്റ്റ്വെയർ കമ്പനിയാണ്, അപ്പോൾ അതുകൊണ്ടിട്ട് ബിസിനസ് കാര്യം എന്തോ സംസാരിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ നോർമലി ഒരു കോളിംഗ് കൈൻഡ് ഓഫ് പേഴ്സൺ അല്ല, അതുകൊണ്ടാണ് കേട്ടോ നോർമലി അങ്ങനെ കോൾ സർവീസസ് നമ്മൾ ഓഫർ ചെയ്യാത്തത്. കോളുകൾ എനിക്ക് എന്തോ കംഫർട്ടബിളേ അല്ല. മേ ബി ആദ്യ തുടക്കകാലങ്ങളിൽ എക്സ്പീരിയൻസസ് ആവാം, കാരണം കുറേ പേര് നമ്മളെ വിളിച്ച് അപ്പൂപ്പന്മാർ സൊള്ളാൻ വരെ വന്നിട്ടുണ്ട് പാതിരാത്രിയൊക്കെ, അപ്പം പേടിച്ചു പോയി. അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഒരു കോൾ എനിക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ വാട്സാപ്പിൽ മാത്രമായിട്ട് എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പുള്ളിക്കാരൻ്റെക്കല് ബ്രോ ഞാൻ വാട്സാപ്പാണ് എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ, അതുകൊണ്ട് വാട്സാപ്പ് ചാറ്റാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരനപ്പം ഡീറ്റെയിൽ പറഞ്ഞു. അവർക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കമ്പനി ആയതുകൊണ്ട് ഒരു കൊളാബറേഷൻ പോലെ നമ്മുടെ എന്താ പറയണ്ടേ കാര്യങ്ങളൊക്കെ, വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഡിസ്കസ് ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഓട്ടോമേഷൻ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ ഒരു മെയിൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സർവീസസും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നത്, ഞാനും അനിയത്തിയും ഒക്കെ കൂടെയാണ് ഇപ്പോൾ വർക്കിനൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന സർവീസസ് മാക്സിമം ക്വാളിറ്റി എൻഷുർ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിക്കാം. പ്രത്യേകിച്ച് ഇത് നമ്മുടെ നാടാണെന്നുള്ള കാര്യം നമ്മളെപ്പോഴും ഓർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഫിനാൻഷ്യൽ ബാക്കപ്പ് ഇല്ല, പൊളിറ്റിക്കൽ ബാക്കപ്പ് ഇല്ലാത്ത സാധാരണക്കാരോടാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്താലും ഇത് നമ്മുടെ നാടാണെന്നും ഇവിടുത്തെ സിസ്റ്റങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ ആണെന്നും മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ ചെയ്യാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ പെട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ പറയാൻ പോണ ഓഡിയോ ദേ ഇപ്പോൾ കേൾപ്പിച്ചു തരാവേ. ബ്രോ ടൈം എടുത്ത് നമുക്ക് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. റിയലി അപ്രീഷിയേറ്റ് ദാറ്റ് എഫേർട്ട്. പക്ഷേ ഇപ്പം നമ്മൾ അങ്ങനെ ഒരു അപ്ഗ്രേഡേഷനോ അല്ലെങ്കിൽ ഒരു ഓട്ടോമേഷനോ പ്ലാൻ ചെയ്യുന്നില്ല, കാരണം ഇപ്പോൾ കൊടുക്കുന്ന സർവീസുകൾ പ്രോപ്പറായിട്ട് ക്വാളിറ്റി എൻഷുർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ എന്തെങ്കിലും ഓട്ടോമേഷൻ പ്ലാൻ ചെയ്യുമെങ്കിൽ ചെയ്യുള്ളൂ. ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷുവറായിട്ട് നമ്മളൊരു വീഡിയോ അപ്ഡേറ്റ് ഇട്ടുകൊണ്ട് മാക്സിമം എന്താ പറയണ്ടേ നല്ലൊരു ബ്രാൻഡുമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. താങ്ക് യു കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ റിപ്ലൈ, ഞാൻ അയച്ചിട്ടുണ്ട്. അവരുടെ സമയം വെറുതെ മെനക്കെടുത്തേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ചോദിച്ചുകൊണ്ട്. കാരണം നമ്മളിപ്പോൾ അങ്ങനെ ഒരു പ്ലാനോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെറുതെ അവരുടെ ടൈം കളയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊക്കെ തുടങ്ങിയ സമയങ്ങളിൽ ഞാൻ കുറേ പേർക്ക് പണി കൊടുത്തുകൊണ്ട് കുറേ പേർക്ക് അവസരങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഓക്കെ അർത്ഥവും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ ഒരുപാട് ഏണിയുണ്ട്. റിസ്ക് എന്നല്ല, ഒരുപാട് ഏണിയുണ്ട്. കാരണം നമ്മൾ ഈ പണി കൊടുക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ളവരാണ്, എത്രക്കാരാണെന്നൊന്നും അറിയത്തില്ല. ഇതെന്ന് പറഞ്ഞതിന് ഇത് പറയുന്നത് എന്നോട് പണിക്ക് വന്ന ആരെയും അവഹേളിക്കാനോ എല്ലാവരും മോശമെന്ന് പറയാനോ ഒന്നുമല്ല. ഞാനും പണിക്ക് പോണവരാണ്, പണിക്ക് പോണ ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇതിനകത്തുള്ള റിസ്ക്കും റിസ്ക് ഫാക്ടേഴ്സും. അതാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കയ്യിൽ ഫണ്ടും പുറകെ ബാക്കപ്പും ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ആ പണി ചെയ്ത് കുറച്ച് പൈസയും കുറച്ച് നല്ല നല്ല കണക്ഷൻസും ഒക്കെ ആയി വരുമ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് ആ ഒരു സ്ട്രെങ്തിൽ മുന്നോട്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കുക. അല്ലാണ്ട് കുറേ ഓഫേഴ്സ് വരും, അത്യാവശ്യം റീച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ തന്നെ അത്യാവശ്യം റീച്ചെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നമ്മൾ കൊടുക്കുന്ന വീഡിയോയിലും നമ്മൾ കൊടുക്കുന്ന സർവീസിലും ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സും നമ്മളെ തേടി വരും, ഇതുപോലെ ഒരുപാട് കണക്ഷൻസ് നമ്മളെ തേടി വരും. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ അതെടുത്തിട്ട് കാര്യമുണ്ടോ, നമുക്ക് നിലനിൽപ്പുണ്ടോ എന്നുള്ള കാര്യം നമ്മളിപ്പോൾ നോക്കുക. മെയിനായിട്ട് എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ആ ഒരു ലോങ് ടേമിലുള്ള നിലനിൽപ്പാണ്. കാരണം നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന ഒരു ബ്രാൻഡിന് നമ്മുടെ നിലനിൽപ്പ് ആവശ്യം ഉണ്ടാകണമെന്നില്ല. അവർക്ക് അവരുടെ വർക്ക് നടക്കുക, അവർക്ക് അവരുടെ നിലനിൽപ്പ് നോക്കുക എന്നുള്ളതുള്ളൂ. അതാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അത് ശരിയായ കാര്യമാണ്. അവർക്ക് അവരുടെ കാര്യം നോക്കേണ്ടതായിട്ടുള്ളൂ, അവർക്ക് നമ്മളെ നോക്കി, നമ്മുടെ സേഫ്റ്റി നോക്കി, നമ്മുടെ ഗ്രോത്ത് നോക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് നമ്മുടെ നാടാണ്, ഇവിടെ ഇങ്ങനെയാണ്, കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ പണി കൊടുത്തതിൻ്റെ പേരിൽ അത്യാവശ്യം പല സൈഡിൽ നിന്ന് ഏണികൾ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരാൾക്ക് ജോലി കൊടുത്തു, ആവശ്യത്തിൽ കൂടുതൽ ശമ്പളം കൊടുത്തു എന്നതിൻ്റെ പേരിൽ തന്നെ അവരുടെ കാര്യം കഴിയുമ്പോൾ, ഇപ്പോൾ ചിലപ്പം വണ്ടി മേടിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വണ്ടിയുടെ പെറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ടോ മൊബൈൽ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പലരും നമ്മുടെ കൂടെ പണിക്കൊക്കെ വരുന്നത്. അപ്പം
ഇവരുടെ കാര്യം കഴിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് പണിക്ക് വരാൻ പറ്റൂല, കുഴപ്പമില്ല, എൻ്റെ കൂടെ ആരും സ്ഥിരമായിട്ട് പണിക്കൊന്നും വരണ്ട, എനിക്ക് പണിക്ക് മാറിയാൽ എനിക്ക് പണിക്കാനുള്ള പറ്റുന്നത്രോളം കാലം ഗ്രീൻ ഹൗസ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എനിക്കറിയാം. കാരണം ഒറ്റയ്ക്ക് തന്നെയാണ് തുടങ്ങിയത്. ഗ്രീൻ ഹൗസിനെ സ്നേഹിക്കുന്ന, ഗ്രീൻ ഹൗസിൻ്റെ ക്വാളിറ്റി സർവീസിനെ അറിയാവുന്ന നല്ല മനുഷ്യർ നമ്മുടെ ചുറ്റും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പണിയുടെ കാര്യത്തിലോ പണിക്കാശിൻ്റെ കാര്യത്തിലോ ഒന്നും ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ തുടക്കഘട്ടങ്ങളിൽ കുറേ ബാർഗനിങ്സ് ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് നല്ല ആൾക്കാരാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നവരും നമ്മളെ പരിചയപ്പെടുന്നവരും നമ്മളറിയാവുന്നവരൊക്കെ ആയിട്ടുള്ളു. അപ്പം കാലം കടന്നു കഴിഞ്ഞപ്പം ഇപ്പം എന്തിനാണെന്ന് പ്രത്യേകിച്ച് ഒരു ലോജിക്ക് ഇല്ലടോ, അതാണ് മെയിനായിട്ട് ഇതിനകത്ത്. ഒരു കാര്യമില്ല, വെറുതെ എണിയാണ്, ആവശ്യമില്ലാത്ത എണിയാണ്. നമുക്ക് പിന്നെ അതിൻ്റെ ഒന്നും പുറകെ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് പഴയ മൈൻഡിൽ ഞാൻ എണിയൊന്നും പിടിക്കാനായിട്ട് പോകണില്ല. അത് അവരായി, അവരുടെ മൈൻഡ് അങ്ങനെ ആയി, പോട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഇതുപോലെ വരുന്ന ഓഫേഴ്സിന് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ അവനവൻ്റെ സേഫ്റ്റി, അവനവൻ്റെ ബ്രാൻഡിൻ്റെ നിലനിൽപ്പൊക്കെ നോക്കിയിട്ട് മാത്രം ചെയ്യുക. വീണ്ടും പറയുകയാണ്, ഇത് കേരളമാണ്, ഇവിടുത്തെ രാഷ്ട്രീയ സിസ്റ്റവും പൊളിറ്റിക്കൽ സിസ്റ്റവും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇത് ഇന്ത്യയാണ്, ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഒട്ടും കോൾ അറ്റൻഡ് ചെയ്യാറേ ഇല്ലേ. ഇപ്പം സർവീസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവാം. അങ്ങനെയുള്ളവരോട് മെയിനായിട്ട് നമ്മുടെ സംഭവം എന്താണെന്ന് പറഞ്ഞുതരാവേ. അതായത് നമ്മൾ കോൾ സർവീസസ് നോർമലായിട്ട് എൻക്വയറീസിനും ബുക്കിങ്ങിനായിട്ട് കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല, പറ്റാറില്ല, വർക്കിലായിരിക്കും, അതുകൊണ്ട് ബിസി ആയിരിക്കും. പിന്നെ നമ്മുടെ വർക്ക്, ഒരാൾ, ഒരു കസ്റ്റമർ നമ്മുടെ സർവീസ് ബുക്ക് ചെയ്ത് ഇന്ന ദിവസത്തേക്ക് നമ്മൾ ബില്ലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് കഴിയുന്ന ദിവസം വരെ, അല്ലെ വർക്കിൻ്റെ ദിവസം വരെ, ബുക്ക് ചെയ്തത് തൊട്ട് വർക്ക് തീരുന്ന ദിവസം വരെ കസ്റ്റമറിന് കോൾ ചെയ്യാനും ഡൗട്ടുകൾ ഉണ്ടെങ്കിലും അല്ലെ എന്തെങ്കിലും ചേഞ്ച് ഡേറ്റ് കാര്യങ്ങൾ ചേഞ്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ച് സംസാരിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. കോൾ സർവീസസ് അവിടെ അവൈലബിൾ ആണ്. വൺസ് ബുക്ക് ആയി കഴിഞ്ഞാൽ, സർവീസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് തീരുന്ന ദിവസം വരെ കോൾ സർവീസസ് അവൈലബിൾ ആയിരിക്കും. നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. കോൾ കിട്ടിയില്ല, നമ്മൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ആകെയുള്ളൊരു അപ്ഡേറ്റ്. അല്ലാതെ നോർമലി നമ്മൾ എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഇങ്ങനെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊരു വൈബുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് എൻ്റെ വൈബും എൻ്റെ കംഫർട്ടബിൾ ഫാക്ടേഴ്സും അതുപോലെ തന്നെ എഫിഷ്യൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഒഫീഷ്യൽ വാട്സാപ്പ് എന്നൊരു സിസ്റ്റത്തിലേക്ക് പോയത്. അപ്പം ഇപ്പം പക്കയായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പറ്റുന്നുമുണ്ട്. ഓക്കെ, അത്രേ ഉള്ളേ.